ഹലോ ഗൈസ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ എൻ്റെ കുടമുല്ല മൊട്ടിട്ട് നിൽക്കുന്നതും അത് പൂത്ത് വിടർന്ന് നിൽക്കുമ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ആ ഒരു വാക്ക് പാലിച്ചിരിക്കുകയാണ്. എൻ്റെ കുടമുല്ല പൂവിട്ടു. എത്ര മനോഹരം അല്ലേ? എൻ്റെ മുല്ലയും പൂക്കും എന്നൊക്കെ ഒരു പഴഞ്ചൊല്ല് ഇപ്പോൾ അത് യാഥാർത്ഥ്യമായി. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം ഒരു സൗരഭ്യം. മനോഹരമായ വരികൾ മാത്രമല്ല, എൻ്റെ കുടമുല്ലയ്ക്ക് നല്ല സൗരഭ്യവുമുണ്ട്. പക്ഷെ അത് നിങ്ങളിലോട്ട് എത്തിക്കാൻ പറ്റില്ലല്ലോ, സുഗന്ധം പറ്റില്ലല്ലോ അല്ലേ? കുടമുല്ല കാണുമ്പോൾ ഏതൊരു മലയാളിക്കും മനസ്സിനകത്ത് എന്തെല്ലാം ആശകളൊക്കെ ആയിരിക്കും അല്ലേ? തലമുടിയിൽ മുടി ചൂടണം, അങ്ങനെയൊക്കെ. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ളപ്പുടവ, കുടമുല്ലപ്പൂവേ എന്നാത്മാവിലാകെ വനജോത്സ്ന പോലെ. അങ്ങനെ എത്ര മനോഹരമായ പാട്ടുകളും ഒക്കെയാണ് നമ്മുടെ കുടമുല്ല. കണ്ടു, എല്ലാവർക്കും ഇഷ്ടമായി കാണും അല്ലേ? ഇതാണ് എൻ്റെ കുടമുല്ല. എൻ്റെ ഒറ്റൊരു മൂടേ എനിക്കുള്ളൂ. ഇതിലൊരു 2-3 പൂവാണ്. ഇനി അത് വേറെ മൊട്ടൊക്കെ ഇടും. കുറച്ചുകൂടെയൊക്കെ ശാഖകളുണ്ട്. അതെല്ലാം ഇനി തളിർത്ത് വന്ന് മൊട്ടാണ്ട്. ഇതൊക്കെ മൊട്ടാവാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ മുല്ലയെ ഒന്ന് അനുഗ്രഹിക്കുക. ഓക്കെ, ബായ്. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതാണ്. സ്നേഹത്തോടെ എൻ്റെ കുടമുല്ലയോടൊപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം ഷഹീൻ എസ്. നന്ദി, നമസ്കാരം.